Okay guys, welcome back. അപ്പോൾ നമ്മൾ പാർട്ട് 2 ആണ്. അപ്പോൾ പാർട്ട് 2ൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് ലെയർ ഓൾറെഡി നമ്മൾ പാർട്ട് 1ൽ ചെയ്തതാണ്. അപ്പോൾ പാർട്ട് 2ൽ നമ്മൾ സെക്കൻഡ് ലെയർ ക്യൂബിൻ്റെ നമ്മൾ സോൾവ് ചെയ്യാൻ പോവാണ്. സെക്കൻഡ് ലെയർ സോൾവ് ചെയ്യണത് കമ്പാരിറ്റീവ്ലി ഈസിയാണ്. അതായത് നമ്മൾ ആകെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സെൻറ്റർ കളേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കുക. സെൻറ്റർ കളർ അപ്പോൾ നമുക്കറിയാം ഇത് വൈറ്റ്, ഓറഞ്ച്, യെല്ലോ, റെഡ്. മിഡിൽ ലെയർ സോൾവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ സൈഡിൽ നോക്കുക, ബ്ലൂ അല്ലാതെ വരുന്ന രണ്ട് അതായത് എച്ച് പീസിൽ രണ്ട് കളർ ബ്ലൂ, അതിലൊരെണ്ണം ബ്ലൂ ആകാൻ പാടില്ല. അതായത് നമുക്കറിയാം ബോട്ടം ഗ്രീൻ്റെ ഓപ്പോസിറ്റ് ബ്ലൂ ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഗ്രീൻ്റെ ഓപ്പോസിറ്റ് ബ്ലൂ ആണ് അത്. അപ്പോൾ ഈ എഡ്ജ് പീസുകളിൽ, അതായത് ഇതായിരുന്നു എഡ്ജ് പീസ്, ഈ എഡ്ജ് പീസുകളിൽ ബ്ലൂ ഇല്ലാത്ത എഡ്ജ് പീസ് നോക്കാം. അപ്പോൾ നമുക്കറിയാം ബ്ലൂ ഇല്ലാത്ത എഡ്ജ് പീസ് ഇതൊന്നാണ്, ഇതൊന്ന്, അതായത് റെഡും വൈറ്റും, അതുപോലെ ഇത് റെഡും യെല്ലോ, അതുപോലെ ഇത് യെല്ലോ, ഓറഞ്ച്. പക്ഷേ ഇത് നിങ്ങൾ നോക്കി കാണാം, ഇത് ഈ റെഡ്, ബ്ലൂ. അപ്പോൾ ഈ കളർ ഈ എഡ്ജ് പീസ് ഇപ്പോൾ എടുക്കണ്ട, ഇത് എടുക്കാനുള്ള സമയം വരിക. അപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫോർ ഇൻസ്റ്റൻസ് ഇതെടുക്കാം. ഇതെടുത്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഈ അഡ്ജസ്റ്റൻറ്റ് സൈഡ്, അതായത് ഈ സൈഡ് ഏതാണോ അതായത് അതിൻ്റെ കളറായിട്ട് മാച്ച് ചെയ്യാം. അപ്പോൾ ഇത് യെല്ലോ ആണ്, അപ്പോൾ നമ്മൾ യെല്ലോ സൈഡായിട്ട് മാച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾ മുകളിലത്തെ താഴത്തെ മുകളിലത്തെ താഴത്തെ എങ്ങനെ വേണമെങ്കിൽ ഇരിക്കാം. അപ്പോൾ ഇത് യെല്ലോ ഇപ്പുറത്തെ സൈഡിലാണ് മാച്ചായി. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനിയാണ് അടുത്ത മൂവ്. ഈ മൂവ് എന്ന് വെച്ചാൽ ഇതാണ് മൂവ്. അതായത് നമുക്ക് യെല്ലോ മാച്ച് ചെയ്തതിന് ശേഷം അടിയിലത്തെ കളറ് എവിടെയാണോ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് തിരിക്കുക. അതായത് move it right, bring it down, move it back and put it up. അപ്പം ഈ ഒരു സ്റ്റെപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മുകളിലത്തെ അത് മെസ്സപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഈ മുകളിലത്തെ ഈ പീസ്, അതായത് ഈ ലെയർ തിരിച്ച് പഴയ ഇതിൽ കണ്ടീഷനിലേക്ക് റിസ്റ്റോർ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ ചെയ്ത അതേ മെത്തേഡാണ് ഇവിടെയും ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെയെന്ന് വെച്ചാൽ നമ്മൾ കളർ മാച്ചിങ് ഒന്നും ചെയ്യേണ്ട, എവിടെയാണോ ഇരിക്കുന്നത് അത് ഒന്ന് തിരിച്ച് വെച്ചാൽ മതി. അതായത് സെയിം ഇങ്ങനെ താഴെ, ഇത് മുകളിൽ. അപ്പം നിങ്ങൾ നോക്കിക്കാണാം പഴയ ലെയർ അതേപടി പ്രിസർവ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെയ്ത ഓറഞ്ച് യെല്ലോ ആണെന്ന് തോന്നുന്നു ചെയ്ത്, അത് ഏകദേശം ആ പഴയ പൊസിഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത എഡ്ജ് പീസ് നോക്കാം. ബ്ലൂ ഇല്ലാത്ത എഡ്ജ് പീസ് എന്ന് പറയുന്നത് ഓറഞ്ചാണ്, ഓറഞ്ചായിരുന്നു. ബ്ലൂ ഇല്ലാത്ത എഡ്ജ് പീസ് എന്ന് പറഞ്ഞാൽ പിന്നെയുള്ളത് യെല്ലോ, റെഡും ഉണ്ട്, അതുപോലെ തന്നെ റെഡും വൈറ്റും ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഏതാണെങ്കിൽ ആദ്യം ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ റെഡ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡിൻ്റെ സൈഡായിട്ട് മാച്ച് ചെയ്യുക. അപ്പോൾ റെഡിൻ്റെ സൈഡ് മാച്ച് ചെയ്യണമെന്ന് വെച്ചാൽ നേരെ ഓപ്പോസിറ്റാണ്, ഓറഞ്ചിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് റെഡ്. അപ്പം നേരെ തിരിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതുപോലെ മാച്ചായി. ഇനി അതിൻ്റെ അഡ്ജസ്റ്റൻസ്, ഈ എഡ്ജ് പീസിൻ്റെ അഡ്ജസ്റ്റൻറ്റ് സൈഡ് ഏതാണോ അതിൻ്റെ, അതായത് ഇതിൻ്റെ അഡ്ജസ്റ്റൻസ് സൈഡ് വൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാക്കാണ് നമ്മൾ നീക്കേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞ അതേ മൂവ് ഓപ്പോസിറ്റായിട്ട് മൂവ് ചെയ്യുക. റൈറ്റ് സൈഡ് താഴെ കൊണ്ടുവരിക, പിന്നെ ഇത് തിരിച്ച് മൂവ് ചെയ്യുക, ഇത് മുകളിൽ വയ്ക്കുക. അപ്പോൾ നിങ്ങൾ ഈ മൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളുടെ ഇത് മെസ്സായിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചുകൊണ്ടെങ്കിൽ നേരത്തെ ചെയ്ത അതേ മൂവ് റൈറ്റ് ഏത് സൈഡിലേക്കാണ് അതിൻ്റെ ഓപ്പോസിറ്റ്, ബ്രിങ് ഇറ്റ് ഡൗൺ, മൂവ് ഇറ്റ് ബാക്ക്, പുട്ട് ഇറ്റ് അപ്പ്. അപ്പോൾ നമുക്കറിയാം ഈ സൈഡ് സോൾവ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ സൈഡ് സോൾവ് ആയിട്ടുണ്ട്, ഈ സൈഡ് സോൾവ് ആയിട്ടുണ്ട്, പിന്നെ ഈ സോൾവ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സോൾവ് ആകാത്ത സൈഡ് എന്ന് വെച്ചാൽ ഇത് മാത്രമാണ്. അന്ന് നിങ്ങൾക്ക് നോക്കി കാണാം ഏകദേശം സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ബാക്കിയുള്ള കളർ നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ബ്ലൂ ഇല്ലാത്ത ബോട്ടം സൈഡിലെ എഡ്ജ് പീസ് ഇനി യെല്ലോ, ഓറഞ്ചുമാണ്. അപ്പോൾ നേരത്തെ ഇതുപോലെ യെല്ലോ ആയിട്ട് മാച്ച് ചെയ്യാം. യെല്ലോ ആയിട്ട് മാച്ച് ചെയ്തു. യെല്ലോയുടെ അഡ്ജസ്റ്റൻറ്റ് കളർ റെഡാണ്. അപ്പോൾ ഈ യെല്ലോയുടെ അഡ്ജസ്റ്റൻറ്റ് കളർ റെഡാണ്. അപ്പോൾ റെഡ് ഇവിടെയാണ്. റെഡിൻ്റെ ഓപ്പോസിറ്റ് മൂവ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഡൗൺ, മൂവ് ബാക്ക്, മൂവ്. അപ്പോൾ തിരിച്ച് ഇത് മെസ്സപ്പായ സ്ഥലം തിരിച്ച് വെക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ അതേ സ്റ്റെപ്പ് ഇങ്ങനെ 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 പിന്നെ ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഏകദേശം രണ്ടാമത്തെ ലെയറും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ലെയർ തിരിച്ച് ഇതാക്കണമെങ്കിൽ എന്താണ് സൂം. സോ ദാറ്റ്സ് ഹൗ യു ഡു ദ സെക്കൻഡ് ലെയർ. ഓൾറൈറ്റ്, എൻഡ് ഓഫ് യുവർ പാർട്ട് 2. അപ്പോൾ നമുക്കിനി ഈ ലാസ്റ്റ് ലെയർ
ചെയ്യണമെങ്കിൽ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷേ അത് നമ്മൾ പാർട്ട് 3 ചെയ്യാം. ഓക്കെ, സോ ഇപ്പോൾ അടുത്ത പാർട്ട് 3 ലിങ്ക് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ലാസ്റ്റ് ലെയർ എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് കാണാം.